ഹായ് ഗൈസ്, എല്ലാവർക്കും എൻ്റർപ്രണിയറിംഗിൻ്റെ മറ്റൊരു എപ്പിസോഡോട് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് എന്താണ് പറയാൻ പോകുന്നത് നിങ്ങൾക്ക് ഓൾറെഡി മനസ്സിലായിട്ടുണ്ടാവും. നിങ്ങൾ തംബ്നെയിലും അതുപോലെ തന്നെ ടൈറ്റിലും കണ്ടതിന് ശേഷമാണ് ഈ വീഡിയോ കാണുന്നത്. സോ ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് എങ്ങനെ നമുക്ക് നമ്മുടെ സ്മോൾ ബിസിനസ്സിനും വേണ്ടിയിട്ട് ഒരു ഫ്രീ വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതാണ്. സോ നമ്മൾ ഒട്ടും ടൈം വേസ്റ്റ് ചെയ്യാൻ നേരെ വീഡിയോയിലോട്ട് പോവാം. ഇന്ന് പലരും ചെയ്യുന്ന ഒരു കാര്യമാണ് തൻ്റെ സ്മോൾ ബിസിനസ്സിനും വേണ്ടിയിട്ട് 1,000 or 10,000 ഒക്കെ ചെലവഴിച്ചുകൊണ്ട് ഒരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത്. ശരിക്കും അതിനൊന്നും ആവശ്യമില്ല. നമുക്ക് തന്നെ നമ്മുടെ വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ ഒരു രൂപ പോലും ചെലവാക്കാതെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് ഒരു ഫ്രീ വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത്. ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ A to Z പ്രൊസീജിയർ മൊത്തം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നില്ല, കാരണം അത് കൂടുതൽ ലെങ്തി ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും. അതുകൂടാതെ നിങ്ങൾക്ക് മോണിറ്റർ സ്ക്രീനിൽ വെച്ചിട്ട് വേണം ഇത് കാണിച്ചു തന്നാലേ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവുള്ളൂ. സോ അതിന് വേണ്ടിയിട്ട് ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്, അതിൽ A to Z പ്രൊസീജിയർ മൊത്തമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരും. സോ അതിന് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണോ അല്ലേ എന്ന് മാത്രം പറയുക. ഹെൽപ്ഫുൾ ആണെന്ന് പറയുന്ന ആളുകൾ പറയുകയാണെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ നെക്സ്റ്റ് ഒരു വീഡിയോ അതിനെക്കുറിച്ച് ചെയ്യുന്നതായിരിക്കും. ഇന്ന് ഞാൻ നിങ്ങളോട് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് ജസ്റ്റ് അതിൻ്റെ പ്രൊസീജിയർ എന്നുള്ള ഉപരി അതിനൊരു ഇൻട്രൊഡക്ഷൻ ആണ്. എവിടെയെല്ലാമാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ള ഇൻട്രൊഡക്ഷൻ മാത്രമാണ് ഞാൻ തരുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്തെന്ന് വെച്ചാൽ ഗൂഗിളിൽ ജസ്റ്റ് blogger.com എന്ന് സെർച്ച് ചെയ്യുക. ഗൂഗിളിൻ്റെ ഒരു സബ് പ്രൊഡക്റ്റാണ് ബ്ലോഗർ എന്ന് പറയുന്നത്. മിക്ക ആളുകൾക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. അതൊരു ഫ്രീ വെബ്സൈറ്റാണ്. നമുക്ക് ഫ്രീ ആയിട്ടൊരു ബ്ലോഗ്സ് അഥവാ നമ്മുടെ ഒരു വെബ്സൈറ്റ് രൂപത്തിലുള്ള ബ്ലോഗിങ് തുടങ്ങാൻ സാധിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ബ്ലോഗർ എന്ന് പറയുന്നത്. ജസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ ജിമെയിൽ അക്കൗണ്ട് വെച്ചിട്ട് ഒന്ന് ലോഗിൻ ചെയ്യാം. അതൊന്നും ചെയ്യേണ്ട, നിങ്ങൾ ജിമെയിൽ ജസ്റ്റ് ഒന്ന് അലോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ലോഗിൻ ചെയ്യാൻ സാധിക്കും. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ക്രിയേറ്റ് എ ന്യൂ ബ്ലോഗ് എന്നുള്ള ഒരു ഓപ്ഷൻ കാണും. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ജസ്റ്റ് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു ബ്ലോഗിൻ്റെ പേര്, അതിന് വേണ്ടി വരുന്നൊരു വെബ്സൈറ്റിൻ്റെ അഡ്രസ്സ് www.yourwebsite.blogspot.in എന്നായിരിക്കും ഈ ബ്ലോഗിൽ ഉണ്ടാക്കുന്ന വെബ്സൈറ്റിൻ്റെ നെയിം വരിക. അതവിടെ നിൽക്കട്ടെ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് ഫ്രീ ഡൊമൈൻ എന്ന് പറഞ്ഞ വെബ്സൈറ്റ് സെർച്ച് ചെയ്യും, അതിൽ ലോഗിൻ ചെയ്ത് വെക്കുക. നെക്സ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് ഫ്രീ ഹോസ്റ്റിംഗ് എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ കയറുക, അവിടെ നിങ്ങൾ ലോഗിൻ ചെയ്ത് വെക്കുക. ഈ മൂന്ന് വെബ്സൈറ്റുകളാണ് നമുക്ക് ഈ ഒരു ഫ്രീ വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാൻ ആവശ്യമായിട്ട് വരുന്നത്. ഫ്രീ ഡൊമൈൻ വെബ്സൈറ്റിൽ നമുക്ക് നൽകുക എന്താണെന്ന് വെച്ചാൽ ഡാസ് നമ്മൾ ഈ blogger.in എന്നുള്ള ഈ ഒരു ഭാഗം ഒഴിവാക്കി .tk, .ml അതുപോലെ .triple ഇങ്ങനെയുള്ള വെബ്സൈറ്റിൻ്റെ ഡൊമൈൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഫ്രീ ഡൊമൈൻ എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ നമ്മൾ ലോഗിൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുപോലെ ഫ്രീ ഹോസ്റ്റിംഗ് എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ വെബ്സൈറ്റ് ഹോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സ്പേസ് ഹോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫ്രീ ഹോസ്റ്റിംഗ് എന്ന് പറഞ്ഞ വെബ്സൈറ്റ് ലോഗിൻ ചെയ്യുന്നത്. ഈ മൂന്ന് വെബ്സൈറ്റുകൾ മുഖേനയാണ് നമുക്ക് ഒരു ഫ്രീ വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുക. ഇതിൻ്റെ A to Z പ്രൊസീജിയർ ഞാൻ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ നിങ്ങൾക്ക് പറയും. സോ ആ വീഡിയോ നിങ്ങൾ ചെയ്യണോ വേണ്ടെന്നുള്ള ഈ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ വേണമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ അത് വീഡിയോ ചെയ്യുന്നതായിരിക്കും. കുറച്ചുകൂടി ലെങ്ത് കൂടിയ വീഡിയോ ആണ്. അതുകൊണ്ടാണ് ഞാൻ നെക്സ്റ്റ് ഒരു ഫസ്റ്റിലി ഒരു ഇൻട്രോ ഇതിന് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്നത്. സോ താങ്ക് യു വെരി മച്ച്. നിങ്ങൾക്ക് ഇത് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ തീർച്ചയായിട്ടും നെക്സ്റ്റ് വീഡിയോ ചെയ്യുന്നതായിരിക്കും. സോ താങ്ക് യു.